ശ്രീമന്നാരായണീയം ദശകം 18 പൃഥുചരിതം ശ്ലോകം 2. ഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാപോപീക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ഞരൗസീത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ധ്രുവന്റെ വംശത്തിൽ തന്നെ പിറന്ന അങ്കൻ എന്ന കീർത്തിമാനായ ആ രാജാവിന് വേനൻ എന്നു പേരായിട്ടൊരു മകൻ ഉണ്ടായി. അവൻ മഹാദുഷ്ടനായിട്ട് വളർന്നു. ഇത് കണ്ട് മനസ്സ് വിഷമിച്ച് രാജാവ് എല്ലാം ഉപേക്ഷിച്ച് ഭഗവത് ഭക്തി നിറഞ്ഞ മനസ്സോടെ വനത്തിലേക്ക് പോയി. പാപ അഭി, ദുഷ്ടനാണ് എങ്കിലും പാപിയാണ് എങ്കിലും കഠോര വീര്യ, കഠോര ഇവിടെ കടുത്ത വീര്യമുള്ളവൻ, ശക്തിയുള്ളവനായിരുന്നതുകൊണ്ട് ആരാണ് വേനൻ. വേനൻ മഹാപാപിയാണെങ്കിലും അവൻ നല്ല ശക്തനായിരുന്നു. അതുകൊണ്ട് ക്ഷിതിതല പാലനായ, ക്ഷിതിതലം അതായത് ഭൂമിയെ, രാജ്യത്തെ, പാലനായ പാലിക്കുവാൻ. അപ്പൊ രാജ്യത്തെ പാലിക്കുവാൻ വേണ്ടിയിട്ട് രാജാവ് വനത്തിലേക്ക് പോയത് കാരണം ഇപ്പൊ രാജ്യത്ത് രാജാവില്ല. ഇവൻ ദുഷ്ടനാണ്, മഹാപാപിയാണ് എങ്കിലും നല്ല ശക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങള് അവനെ അവിടെ ആ രാജ്യത്തെ പാലിക്കുവാൻ വേണ്ടിയിട്ട് രാജാവായി വാഴിച്ചു. പൗരാദ്യൈ, പൗരന്മാര് തുടങ്ങിയവര്, ആ ജനങ്ങളെല്ലാവരും ഉപനിഹിത വാഴിച്ചു, ഇവിടെ രാജാവായിട്ട് വാഴിച്ചു. അയം വേന, ഈ വേനൻ സർവേഭ്യ എല്ലാവരോടും നിജബലം ഏവ, തൻ്റെ ആ ബലത്തിനെ പറ്റി തന്നെ സംപ്രശംസൻ പ്രകീർത്തിച്ചുകൊണ്ട്, സ്വയം പ്രശംസിച്ചുകൊണ്ട്, തൻ്റെ ആ ശക്തിയെ സ്വയം പ്രശംസിച്ചുകൊണ്ട്, അഹങ്കരിച്ചുകൊണ്ട് ഭൂചക്രേ, ഭൂമിയിലെങ്ങും തവ യജനാനി, തവ നിന്തിരുവടിക്ക് ഭഗവാന് പ്രിയങ്കരമായിട്ടുള്ള യജനാനി യാഗാദി കർമ്മങ്ങളെല്ലാം നിരൗസീത് മുടക്കിക്കളഞ്ഞു. ഇവിടെ ഭഗവാന് പ്രിയങ്കരമായിട്ടുള്ള യാഗങ്ങൾ അനുഷ്ഠിക്കുന്നതിന് എല്ലാത്തിനെയും ഇവൻ വിലക്കി. തൻ്റെ ആ കരുത്തിൽ അഹങ്കരിച്ച്, അപ്പൊ ഇവനെ രാജാവാക്കി വാഴിച്ചു കഴിഞ്ഞപ്പോൾ അവന് വളരെ അഹങ്കാരമായി. തൻ്റെ ആ കരുത്തില് ഭൂമിയിലെങ്ങും അവൻ താണ്ഡവമാടി എന്ന് പറഞ്ഞ് സർവത്രയും നശിപ്പിക്കാനുള്ള ശ്രമം. അവന് എതിരായിട്ട് എന്ത് ആര് ചെയ്യുന്നോ അതെല്ലാം അവൻ നശിപ്പിക്കും. ഭഗവാന് വേണ്ടി ചെയ്യുന്ന യാഗാദി കർമ്മങ്ങളൊക്കെ അവൻ നിരോധിച്ചു. അവിടെ അവനാണ് സർവം ഭരിക്കുന്നവൻ, വേറെ ആരും അവന് മുകളിലില്ല എന്നുള്ള ഒരു അഹങ്കാരം അവന് ഉണ്ടായി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.